ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവൽ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. മൂന്നാറിൽ നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്ന ഒരു റിസോർട്ടിൻ്റെ അകത്തുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇതിൻ്റെ ഇൻഡോർ ആക്ടിവിറ്റീസും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ആർക്കിടെക്ചറൽ ബ്യൂട്ടി കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയതുകൊണ്ട് തന്നെ ഞാനിത് പാർട്സ് ആയിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ പ്രത്യേകത, ഇത് 4 തട്ടുകളായിട്ടാണ് ഈ റിസോർട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ നേരെ കയറി ചെല്ലുന്നത് ഇവരുടെ റിസപ്ഷനിലേക്കാണ്. അവിടെ നിന്ന് താഴോട്ട് 9 നിലകളായിട്ടാണ് ഇവരുടെ റൂംസും റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഇവർ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്നത് ഇവരുടെ സൂപ്പർ ഡിലക്സ് റൂമിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇതിൻ്റെ അകത്ത് സാധാരണ സ്റ്റാർ ഹോട്ടൽസിൽ കാണുന്ന പോലത്തെ ഒരുപാട് അമ്യൂണിറ്റീസ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം എക്കോ ഫ്രണ്ട്ലി ആണ്. എല്ലാം പ്ലാസ്റ്റിക്കിൻ്റെ യൂസേ ഇവിടെ ഇല്ല. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത് ഒരു കെറ്റിൽ, പിന്നെ 2 ബോട്ടിൽ വെള്ളം, 2 കപ്പ്, പിന്നെ ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കാനുള്ള കുറച്ച് ഐറ്റംസ്. ബാക്കി പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ഐറ്റംസാണ് ഇതൊക്കെ. ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം.